മുൻ മന്ത്രി കെ സി ജോസഫിനെതിരെയും വിജിലൻസിൻ്റെ അന്വേഷണത്തിന് ഉത്തരവ് ലഭിച്ചിരിക്കുന്നു. തലശ്ശേരി വിജിലൻസ് കോടതിയുടെ ഉത്തരവാണ് ഇപ്പോൾ പുറത്തെത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളുമായി കൂടി നമുക്ക് പോകാം. ജോഷില ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ജോഷില, എന്തൊക്കെയാണ് കോടതി ഉത്തരവിലുള്ളത്? വിശദാംശങ്ങളിലേക്ക് പോയാൽ. കെ സി ജോസഫിന്റെ മന്ത്രിയായിരുന്ന കാലത്തെ വരുമാനം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് തലശ്ശേരി വിജിലൻസ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അല്പസമയം മുൻപാണ് കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. 29-ന് കോഴിക്കോട് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റാണ് സംഭവം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകേണ്ടതെന്നും കോടതി ഉത്തരവിട്ടിരിക്കുന്നു. മന്ത്രിയായിരുന്ന കാലയളവിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ അക്കൗണ്ടിൽ കെ സി ജോസഫിന്റെ മകൻ നടത്തിയ പണമിടപാടുകൾ സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം നടത്തണം. ഇത് കോടതിയെ സമർപ്പിക്കണം. മാത്രമല്ല കെ സി ജോസഫിന്റെ ഭാര്യയുടെ ശമ്പളം, പെൻഷൻ, ആനുകൂല്യം എന്നിവയെ സംബന്ധിച്ച വിശദാംശങ്ങളും അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. കെ സി ജോസഫ് മന്ത്രിയായിരുന്ന കാലയളവിൽ സമ്പാദിച്ച സ്വത്തിന്റെ വിശദ വിവരങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം എന്നാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. നേരത്തെ വിജിലൻസ് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. ആ റിപ്പോർട്ട് തള്ളിക്കൊണ്ടാണ് ഇത്തരത്തിൽ വീണ്ടും പുതിയൊരു റിപ്പോർട്ട് നൽകാനായി കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അജിംഷാദ്. തീർച്ചയായും അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട് വിജിലൻസിൻ്റെ അഴിമതി വിരുദ്ധ നീക്കം ശക്തമായ പിന്തുണ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ഘട്ടത്തിൽ കൂടിയാണ് മുൻമന്ത്രി കെ സി ജോസഫിനെതിരായും അന്വേഷണത്തിനുള്ള ഉത്തരവെത്തിയിരിക്കുന്നത്. ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാകും ജോഷില? അജിംഷാദ്, നേരത്തെ ഇത് സംബന്ധിച്ച റിപ്പോർട്ട് വിജിലൻസ് സമർപ്പിച്ചിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടിൽ പല കാര്യങ്ങളും മറച്ചു വെച്ചുകൊണ്ടാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത് എന്നാണ് കെ എ ഷാജി, പരാതിക്കാരനായ എ കെ ഷാജി ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായ ഒരു അന്വേഷണത്തിലേക്കാവും കെ സി ജോസഫിന് നേരെയുള്ള അന്വേഷണം നീളുക എന്നുള്ളതാണ് പരമപ്രധാനമായ ഒരു കാര്യം. കാരണം നേരത്തെ സമർപ്പിച്ച റിപ്പോർട്ട് യു ഡി എഫ് ഭരിക്കുന്ന കാലത്താണ് ഇത്തരത്തിലൊരു അന്വേഷണം നടന്നത് എന്നതുകൊണ്ട് തന്നെ കൃത്യമായും മറച്ചു വെക്കാനുള്ളതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഉള്ള ഒരു റിപ്പോർട്ടായിരുന്നു നേരത്തെ തന്നെ മാധ്യമങ്ങളിൽ ചർച്ചയായതാണ്. ഞങ്ങളടക്കം വാർത്തകൾ കൊടുത്തതാണ് ഇത് സംബന്ധിച്ച്. ഈ വിജിലൻസ് റിപ്പോർട്ടിലുണ്ടായിരുന്ന പാകപ്പിഴകളെ സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തുവിട്ടതാണ്. ആ സമയത്താണ് പുതിയൊരു പരാതിയുമായി, ഈ റിപ്പോർട്ട് തെറ്റാണ് എന്നുള്ള പരാതിയുമായി പരാതിക്കാരൻ വീണ്ടും കോടതിയെ സമീപിച്ചത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു വിശദമായ ഒരു അന്വേഷണം, പരാതിയിൽ പാകപ്പിഴവുകളുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് റിപ്പോർട്ടിൽ പാകപ്പിഴവുകളുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വിശദമായ ഒരു അന്വേഷണത്തിനാണ് ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അജിംഷാദ്. തീർച്ചയായും ജോഷിലാണ് വിവരങ്ങൾ നൽകിയത്. വിജിലൻസ് കോടതിയുടെ ഉത്തരവ്, മുൻമന്ത്രി കെ സി ജോസഫിൻ്റെ അനധികൃത സ്വത്ത് സമ്പാദനമായി ബന്ധപ്പെട്ട ഇതിലും അന്വേഷണത്തിനുള്ള ഉത്തരവാണ് വിജിലൻസ് കോടതിയിൽ നിന്നും എത്തിയിരിക്കുന്നത്. മന്ത്രിയായിരിക്കെ മകൻ്റെ പേരിൽ നടത്തിയ ഇടപാടുകളടക്കം പരിശോധനയിലേക്ക് എത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. മുൻമന്ത്രി കെ സി ജോസഫിനെതിരെയും വിജിലൻസ് അന്വേഷണത്തിന് കോടതി ഉത്തരവ്.